ഇന്ന് ബിരിയാണി ടി വി നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ടെറസ് മെക്കാവിലെ പുതിയ കുറച്ച് ഡിഷസ് ആണ്. വൺ ഓഫ് ദ ബെസ്റ്റ് സ്റ്റാർട്ടർ ആണ് സെസമി ചിക്കൻ. ട്രൈ ചെയ്ത് നോക്കാം. ഇവരുടെ മെനുവിൽ ഇടയ്ക്ക് കുറച്ച് വെറൈറ്റീസ് കൊണ്ടുവരാറുണ്ട്. അത് ട്രൈ ഔട്ട് ചെയ്യാൻ വേണ്ടിയാണ് ബിരിയാണി ടി വി ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് ഇവരുടെ ലോഡഡ് ചിക്കൻ ആണ്. നല്ല ക്രീമി ഫ്ലേവർ ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു സാധനം. ടെറസിലെ മെയിൻ കോഴ്സിലെ വേറൊരു അടിപൊളി സംഭവമാണ് ഈ സ്റ്റഫ് ചിക്കൻ. റൈസ് ഉണ്ട്, പിന്നെ കുറച്ച് വെജീസ് ഉണ്ട്, പിന്നെ നമ്മുടെ മെയിൻ സാധനം. ഒരുപാട് സ്പൈസി ഒന്നും ആക്കാണ്ട് ചെറിയൊരു സൗണ്ട്നെസ്സിൽ നല്ലൊരു അടിപൊളി ഡിഷായിരുന്നു. ടെറസിലെ ഏറ്റവും സ്പെഷ്യൽ ആയതും ഫേമസ് ആയിട്ടൊരു സംഭവമാണ് ഈ ക്രീമി കോർഡൻ ബ്ലൂ. ട്രൈ നോക്കാം. എനിക്ക് പേഴ്സണലി ഇവിടുന്ന് ഒരുപാട് ഇഷ്ടപ്പെട്ട സംഭവമാണ് ഈ ക്രീമി കോർഡൻ ബ്ലൂ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു. നിങ്ങൾ ഇവിടെ വന്നാൽ ഉറപ്പായിട്ട് ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. ആൻഡ് ഫൈനലായിട്ട് ഞാൻ ഇവിടെ ട്രൈ ഔട്ട് ചെയ്തത് അവരുടെ ചിക്കൻ മൊസല്ല സ്റ്റിക്ക് ആയിരുന്നു. പുറമേന്ന് നല്ല ക്രിസ്പിയും അകത്ത് ഫുൾ ചീസി ആയിട്ടുള്ള ഒരു അടിപൊളി സംഭവമാണ്. കൂടെ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഓർഡർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവമാണ് ഈ ചിക്കൻ മൊസല്ല സ്റ്റിക്ക്. അവർക്ക് അവിടെ നല്ലൊരു കളക്ഷൻസ് ഓഫ് ബെവറേജസ് ഉണ്ട്. ഞാൻ ചൂസ് ചെയ്തത് അവരുടെ കോൾഡ് കോഫിയും കിറ്റ്കാറ്റ് ഓഷനും ആയിരുന്നു. ഇവിടുത്തെ കോൾഡ് കോഫിനെക്കാളും എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ഇവിടുത്തെ ഷേക്സ് ആണ്. നമ്മുടെ കഴക്കൂട്ടം ആറ്റുകുഴി റോഡിലെ ഏഷ്യാറ്റിക് ബിൽഡിംഗിന്റെ 7th ഫ്ലോറിലാണ് ഇതിന്റെ ലൊക്കേഷൻ. അപ്പോൾ സമയവും സന്ദർഭമുള്ളവർ എന്തായാലും പോയി ഇവരുടെ ഡിഷസ് ട്രൈ ഔട്ട് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ലോട്ട്സ് ഓഫ് ലവ്. ബൈ ഫ്രം ബിരിയാണി ടി വി.